Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare. Hare Krishna. In Adhyayam 11 Vishwarupa Darshana Yogam ആരംഭിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനത്തെ നമ്മൾ പഠിക്കുകയുണ്ടായി. അഹം ആദിർഹി ദേവാനാം ഋഷീണാം ച സർവശഃ എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാത്തിന്റെയും ബ്രഹ്മാവിൽ നിന്നാണ് മറ്റുള്ള ജീവജാലങ്ങളുടെ എല്ലാം ഉത്ഭവം. ആ ബ്രഹ്മാവിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അതുകൂടാതെ ഭൗതിക പ്രകൃതിയുടെയും ജീവാത്മാക്കളുടെയും എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്ന് സത്യമായി മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. 8 മുതൽ 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീത ഭഗവാൻ പറയുന്നു. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവം. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കുന്നവർ ബുദ്ധാഭാവ സമന്വിത. ഭഗവാനെ ആരാധിക്കുന്നു ബുദ്ധിമാന്മാരാണവർ എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആ ഭക്തന്മാരെ എന്ത് ചെയ്യുന്നു? ഭഗവാൻ അവരെ സംരക്ഷിക്കുന്നു. അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷവും പിന്നീട് അവരിൽ ആധ്യാത്മിക ജ്ഞാനം ഭഗവാൻ തന്നെ സ്വയം വളർത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആ പ്രകാശത്തിലൂടെ അവരിലുള്ള അജ്ഞാനത്തെ ഭഗവാൻ നീക്കിക്കളയുന്നു. അതെല്ലാം കേട്ട് അർജുനൻ ഭഗവാനെ സ്വീകരിക്കുന്നു. ഭഗവാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നും പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണ് എന്നും അർജുനൻ അംഗീകരിക്കുകയും കൂടുതൽ ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാനെ മനസ്സിലാക്കാവുന്ന ഭഗവാന്റെ വിഭൂതികളെ, ഐശ്വര്യത്തെ, ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ നിലകൊള്ളുന്നു എന്നുള്ള ആ ഐശ്വര്യത്തെ, ഭഗവാന്റെ ശക്തികളെ കൂടുതൽ വിസ്തരിച്ചു തരാൻ പറയുകയാണ്. അതാണ് വിഭൂതി യോഗത്തിൽ നമ്മൾ പഠിച്ചത്. ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ ശക്തികൾ ഭൗതിക പ്രകൃതിയിലെ ആ സംഭവ വികാസങ്ങളിലൂടെ അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിലെ നമ്മൾ കാണപ്പെടുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഗ്രഹിക്കുവാൻ കഴിയുന്ന വസ്തുക്കളിലൂടെ നമുക്ക് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ അധ്യായത്തിൽ 11ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ
10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തതെല്ലാം തന്നെ തന്റെ ശരീരത്തിലൂടെ, അതായത് ഭഗവാൻ പറയുന്നത് ഭൗതികമായിട്ടുള്ളതെല്ലാം ആ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണത് അർജുനന് നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. തന്റെ ശരീരത്തിൽ ഭൗതിക പ്രകൃതി മുഴുവൻ, ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവ് മുതൽക്ക് താഴെ പാതാളം വരെയുള്ള എല്ലാ 14 ലോകങ്ങളിലെയും 14 ലോകങ്ങളും ആ ലോകങ്ങളിലെ ജീവജാലങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നത്, ഭഗവാന്റെ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്നത് അർജുനന് കാണാൻ സാധിക്കുകയാണ്. അതാണ് ഭഗവാന്റെ വിശ്വരൂപ ദർശനയോഗം. അധ്യായം 10 അവസാന ശ്ലോകം, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ പരമാത്മാ രൂപമാണ് ഭൗതിക പ്രകൃതിയെ മുഴുവനും നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ആ വ്യാപകമായിട്ടുള്ള ഭൗതിക പ്രകൃതിയെ മുഴുവനും ഉൾക്കൊള്ളുന്ന ആ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. കൃഷ്ണനാണ് അർജുനന്റെ രഥം ഓടിക്കുന്നതെങ്കിലും ഭഗവാൻ പ്രപഞ്ചം മുഴുവനും വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ കൃഷ്ണന്റെ സർവവ്യാപിയായ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. തന്റെ വിശ്വരൂപം വെളിപ്പെടുത്താൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവും, അതാണ് 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങൾ. സഞ്ജയന്റെ വിശ്വരൂപത്തിന്റെ വിവരണം, അതാണ് 9 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങൾ. 32 മുതൽ 34 വരെ ഭഗവാൻ തന്റെ കാലസ്വരൂപത്തെയും കാണിക്കുന്നു. അതായത് അർജുനൻ ഭഗവാനോട് ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കാണിച്ചു തരാനാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ ആ വിശ്വരൂപത്തിൽ നിന്ന് പിന്നീട് എല്ലാത്തിനെയും സംഹരിക്കുന്ന തന്റെ കാലസ്വരൂപത്തെയും കൂടെ അർജുനന് കാണിച്ചു കൊടുക്കുന്നു. 35 മുതൽ 46 വരെ അർജുനന്റെ പ്രാർത്ഥനയാണ്. ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടതിന് ശേഷം അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. 47 മുതൽ 55 വരെ ശുദ്ധരായ ഭക്തർക്ക് മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള പരമരൂപം കാണാൻ കഴിയൂ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ആ സ്വരൂപത്തെ കാണണമെങ്കിൽ എന്താണ് യോഗ്യതയായിട്ട് നമുക്ക് വേണ്ടത്? അത് ഭഗവാൻ അവസാന 2 ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവുമാണ് ആദ്യത്തെ ഭാഗത്തിൽ. 10ാം അധ്യായത്തിൽ താൻ പറഞ്ഞ ആ സർവവ്യാപിയായ രൂപം കാണിക്കാൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു. അർജുനനെ കാണിക്കുന്നതിന് മുൻപ് കൃഷ്ണൻ തന്റെ വിശ്വരൂപത്തെ ആദ്യം വിവരിച്ചു. അത് കാണാൻ ആവശ്യമായ ദിവ്യ ചക്ഷുസ് ഭഗവാൻ അർജുനന് പ്രദാനം ചെയ്യുന്നു. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംഹിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നത്. അപ്പോൾ 1ാമത്തെ അധ്യായത്തിൽ അർജുനന്റെ വ്യാമോഹത്തെയാണ് നമ്മൾ കാണുന്നത്. 1ാം അധ്യായത്തിൽ അർജുന വിഷാദ യോഗം എന്നുള്ള അധ്യായത്തിൽ അർജുനൻ വ്യാമോഹിതനാകുന്നു. യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് വന്ന അർജുനൻ താൻ ആരോടെല്ലാമാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് കാണുന്നതോടുകൂടി തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും തന്റെ സഹോദരന്മാരെയും എല്ലാം മുന്നിൽ കാണുന്നതോടുകൂടി അർജുനൻ വ്യാമോഹിതനാകുന്നു. അർജുനന്റെ മനസ്സ് ചഞ്ചലമാകുന്നു, ദുഃഖമുണ്ടാകുന്നു. അതായത് ഇവരെയെല്ലാം താൻ വധിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു വ്യാമോഹം അർജുനന്റെ മനസ്സിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് അർജുനൻ വിഷാദഗ്രസ്തനായിട്ട് താൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. ആ സമയത്താണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. പക്ഷെ അങ്ങനെ ഭഗവാന്റെ 10 അധ്യായങ്ങളിലൂടെ 2 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടതുകൊണ്ട് അർജുനൻ പറയുകയാണ്, ഇപ്പോൾ തന്റെ വ്യാമോഹമെല്ലാം തീർന്നു എന്ന്. അതായത് എന്താണ് അപ്പോൾ അർജുനന്റെ വ്യാമോഹം ഉണ്ടായത്? എന്ത് കണ്ടിട്ടാണ് അർജുനന്റെ വ്യാമോഹങ്ങൾ തീർന്നത്? എന്താണ്, എങ്ങനെ അർജുനന്റെ വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു? അപ്പോൾ പ്രഭുപാദ പറയുന്നത്, വ്യാമോഹം തീർന്നത് കൊണ്ട് അർജുനൻ തന്റെ സുഹൃത്തായ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലല്ല,
സകലതിന്റെയും സ്രോതസ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ കൃഷ്ണനെ കാണുന്നത് എന്ന ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. ആരംഭത്തിൽ ഭഗവാൻ കൃഷ്ണൻ സാരഥിയായിട്ട് അർജുനനോടൊപ്പം കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്നു. പക്ഷേ ഭഗവത്ഗീത ഉപദേശങ്ങൾ ആരംഭിച്ചതോടുകൂടി അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചത് കൊണ്ടാണ് ഭഗവാൻ ഉപദേശങ്ങൾ കൊടുത്തത്. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങൾ പുരോഗമിച്ചു വരുന്തോറും അർജുനൻ ഭഗവാനെ എല്ലാത്തിന്റെയും സ്രോതസ്സായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ട് അർജുനൻ ഭഗവാനെ അംഗീകരിക്കുന്നു. അതാണ് 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്ന് അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും സ്രോതസ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ആധാരം എന്നെല്ലാം അർജുനൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അർജുനന് പൂർണ്ണമായിട്ട് ബോധ്യമാകുന്നു. കൃഷ്ണനെ പോലെ മഹാനായ ഒരു സുഹൃത്തിനെ ലഭിച്ചതിൽ അദ്ദേഹം സന്തുഷ്ടനാണ്. എന്നാൽ അർജുനൻ അങ്ങനെയാണ് പറയുന്നത്, ഞാൻ എൻ്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നിരിക്കുന്നു. കാരണം ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവിടെ ഉള്ളവരെല്ലാവരും താനും തമ്മിലുള്ള ബന്ധം എന്താണ്, എല്ലാം തന്നെ അർജുനന് മനസ്സിലായിരിക്കുന്നു. എല്ലാവരുടെയും ശരീരം മാത്രമാണ് നശിക്കുന്നതെന്നും ഉള്ളിലുള്ള ജീവാത്മാവിന് നാശമൊന്നും സംഭവിക്കുന്നില്ല എന്നും എല്ലാം അർജുനന് മനസ്സിലായി. അങ്ങനെ വ്യാമോഹമെല്ലാം തീർന്നെങ്കിൽ പിന്നീട് എന്തിനാണ് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്? പ്രഭുപാദ പറയുന്നത്, എന്നാൽ താൻ കൃഷ്ണനെ സകലതിന്റെയും സ്രോതസ്സായി സ്വീകരിക്കുന്നെങ്കിലും മറ്റുള്ളവർ അങ്ങനെ ചെയ്തില്ല എന്ന് വരാം എന്ന് അർജുനൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണം എന്ന് ഈ അധ്യായത്തിൽ അദ്ദേഹം ഭഗവാനോട് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ വ്യാമോഹമെല്ലാം തീർന്നെങ്കിൽ വീണ്ടും ഭഗവാന്റെ ഉപദേശത്തിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ അർജുനൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഭാവിയിൽ ഈ ഭഗവത്ഗീത വായിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഉറപ്പ് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ എല്ലാത്തിന്റെയും സ്രോതസ് എന്ന് അർജുനൻ നേരിട്ട് കണ്ടത് സഞ്ജയനിലൂടെ വെളിവാകുമ്പോൾ ഭഗവാനെ എല്ലാവരും അംഗീകരിക്കും. അതിനു വേണ്ടിയിട്ട് അപ്പോൾ കൃഷ്ണന്റെ പറഞ്ഞതെല്ലാം കേട്ടിട്ട് അർജുനന്റെ വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു. രാജവിദ്യ രാജഗുഹ്യ യോഗം കേൾക്കുന്നതിന്റെ പ്രഭാവമാണ് ഇത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ എല്ലാ വ്യാമോഹങ്ങളും തീർന്നുവെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെട്ടു? കൃഷ്ണന്റെ ആധിപത്യം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. എങ്ങനെയാണ് അർജുനന്റെ വ്യാമോഹങ്ങൾ തീർന്നത്? കൃഷ്ണന്റെ കൃപയാൽ വ്യാമോഹങ്ങൾ തീർന്നതായിട്ട് അർജുനൻ സ്വയം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത് ഇവിടെ അർജുനന് സ്വയം വെളിവാകുന്നു. അതായത് തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഭക്തന്മാരിൽ അനുകമ്പയോടുകൂടി കരുണയോടുകൂടി ഞാൻ അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവരുടെ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ ദീപം പ്രകാശിപ്പിക്കും എന്ന് ഭഗവാൻ പറഞ്ഞത് ഇവിടെ അർജുനന് സത്യമായിട്ട് തോന്നുന്നു. കാരണം ഭഗവാന്റെ കൃപയാൽ തന്റെ അജ്ഞാനമെല്ലാം നീങ്ങി താൻ ജ്ഞാനത്തിലേക്ക്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവിലേക്ക് താൻ സ്വയം ഉയർന്നിരിക്കുന്നു എന്ന് അർജുനന് സ്വയം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. എന്ത് വ്യാമോഹങ്ങളാണ് തീർന്നിരിക്കുന്നത്? കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണ് എന്നുള്ള വിചാരം അതെല്ലാം നീങ്ങി ഭഗവാൻ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്ന് അർജുനൻ തിരിച്ചറിയുന്നു. 11ാം അധ്യായം കൃഷ്ണനെ സർവകാരണങ്ങൾക്കും കാരണമായി വെളിപ്പെടുത്തുന്നു. ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, എല്ലാ ദേവന്മാരും, എല്ലാ അവതാരങ്ങളും എല്ലാം തന്നെ ഇവയുടെ എല്ലാം കാരണങ്ങൾ ഭഗവാനാണ്, മഹാവിഷ്ണുവാണ് എന്ന് വെളിപ്പെടുത്തി തരികയാണ് 11ാമത്തെ അധ്യായം ചെയ്യുന്നത്. 2 മുതൽ 4 വരെയുള്ള ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയ അസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാകാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അഹം കൃഷ്ണസ്യ ജഗതഃ പ്രഭവ പ്രളയസ്തത, അതായത് ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവസ്ഥാനം ഞാൻ തന്നെ എന്ന്
ഭഗവാൻ പറഞ്ഞത് ഇവിടെ അർജുനൻ പറയുകയാണ്, ജീവജാലങ്ങളെല്ലാം തന്നെ എങ്ങനെ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെടുന്നു, എങ്ങനെ അവയെല്ലാം നശിപ്പിക്കപ്പെടുന്നു, ഇതെല്ലാം ഭഗവാൻ വിസ്തരിച്ച് പറഞ്ഞത് അർജുനന് എല്ലാം കേട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇവിടെ പറയുകയാണ്. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോൾ ഭഗവാന്റെ ആ ഭൗതിക പ്രകൃതിയിൽ മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാനുള്ള ആഗ്രഹമാണ് അർജുനൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസ്സീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരയണമേ. അപ്പോൾ അർജുനൻ ഇവിടെ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ഒരിക്കലും അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നില്ല, അഭ്യർത്ഥിക്കുന്നു. ഭഗവാൻ അത് അർജുനന് കാണുവാനുള്ള യോഗ്യതയുണ്ട് എന്ന് കരുതുകയാണെങ്കിൽ മാത്രം കാണിച്ചു കൊടുക്കാനാണ് അർജുനൻ ഭഗവാനോട് ആഗ്രഹിക്കുന്നത്. പ്രപഞ്ചത്തെ മുഴുവനും പിന്തുണയ്ക്കുകയും വ്യാപിക്കുകയും ചെയ്യുന്ന രൂപത്തെ കാണാനുള്ള ആഗ്രഹമാണ് അർജുനൻ പ്രകടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനൻ അങ്ങനെ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കാണണം എന്ന് ആഗ്രഹിക്കുന്നത്? കാരണം എല്ലാവർക്കും കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം അർജുനൻ ഭഗവാനെ അംഗീകരിച്ചെങ്കിലും മറ്റുള്ളവർ, വരുന്ന കാലങ്ങളിലുള്ള ജനങ്ങൾ ഭഗവാനെ അംഗീകരിച്ചില്ലെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട്, കാരണം ഭഗവാനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഭഗവത്ഗീത സ്വീകരിക്കാനും അത് ജീവിതത്തിൽ നടപ്പാക്കുവാനും എല്ലാവരും തയ്യാറാവുകയുള്ളൂ. അപ്പോൾ ഭഗവാനെ, കൃഷ്ണനെ ഭഗവാനായിട്ട് അംഗീകരിക്കണം, സർവലോകേശ്വരനായിട്ട് അംഗീകരിക്കണം. എന്നിട്ട് ഭഗവാന്റെ ഭഗവത്ഗീത സ്വയം പരിശീലിക്കാനായിട്ട് അവർക്ക് താല്പര്യമുണ്ടാകണം. അതിനെല്ലാം വേണ്ടിയിട്ട് ഭഗവാന്റെ ആ പ്രഭാവം, ഭഗവാൻ പറഞ്ഞ വിഭൂതികളെല്ലാം തന്നെ സത്യമാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മറ്റുള്ളവർക്കും വിശ്വാസം ഉളവാക്കാൻ വേണ്ടി അർജുനന് വ്യക്തിപരമായ ആഗ്രഹമൊന്നും ഇല്ലെങ്കിലും കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ ഭഗവാനെ കാണുന്നതിൽ പൂർണ്ണമായും തൃപ്തനാണ് അർജുനൻ. എങ്കിലും മറ്റുള്ളവർക്ക്, ഇനി വരും കാലങ്ങളിലുള്ളവർക്ക്, കലികാലത്തെ നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മൂന്നാമതായിട്ടുള്ള റീസൺ, വഞ്ചകരെ ഒഴിവാക്കാൻ. ഭാവിയിൽ അവതാരങ്ങളായി വേഷമിടുന്ന നിരവധി വഞ്ചകർ എന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ സമയത്ത് തന്നെ ഉണ്ട് ഒരുപാട് പേർ ഞാൻ ഭഗവാനാണ്, രാമനും കൃഷ്ണനും എല്ലാം തന്നെ ഞാനാണ് എന്നെല്ലാം പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും മനുഷ്യരെ വഞ്ചിക്കുകയാണ്. വാസ്തവത്തിൽ അവർ ഭഗവാന്റെ അവതാരമാണെങ്കിൽ അവർക്കും വിശ്വരൂപം കാണിക്കാനുള്ള ശക്തി ഉണ്ടാകും. പക്ഷെ അവരെന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല? അപ്പോൾ അങ്ങനെയുള്ള വഞ്ചകരെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ വിശ്വരൂപം ഒരു മാനദണ്ഡമാക്കിയിട്ട് നമുക്ക് വെക്കാം. നാലാമതായിട്ട് അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ രൂപം കാണിച്ചു കൊടുക്കുന്നു എന്ന് തെളിവ് ഉണ്ട്. അപ്പോൾ ഭഗവാൻ ഇത്രയും അധ്യായങ്ങളിലൂടെ പറഞ്ഞതെല്ലാം തന്നെ സത്യമാണ് എന്ന് അർജുനന്റെ മുന്നിൽ തെളിയിക്കുകയാണ്. അങ്ങനെ ഈ 4 കാരണങ്ങളാണ് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഒന്നാമതായിട്ട് എല്ലാവർക്കും ഭഗവാന്റെ ദിവ്യ പ്രഭാവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. രണ്ടാമതായിട്ട് വരും കാലങ്ങളിലുള്ളവർക്ക് ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ ഉൾപ്പൂകിയിരിക്കുന്നു എന്ന് തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമതായിട്ട് ഭാവിയിൽ വരുന്ന ഭഗവാനാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് ഒരു മാനദണ്ഡം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നാലാമതായിട്ട് ഭഗവാൻ പറഞ്ഞ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ആ വിഭൂതികളെല്ലാം തന്നെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് 4ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം, കൃഷ്ണന്റെ രൂപം കാണാൻ അർജുനൻ അപേക്ഷിച്ചു, കൽപ്പിക്കുന്നില്ല.
അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അങ്ങേക്ക് ഞാൻ ഇത് കാണാനുള്ള യോഗ്യതയുണ്ട് എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് ദയവായി അങ്ങയുടെ രൂപത്തെ കാണിച്ചു തരിക. കാരണം ഭഗവാന്റെ രൂപം കാണാനായിട്ട് നമുക്ക് യോഗ്യതയുണ്ടാകണം. ഒന്നാമത്തെ യോഗ്യത എന്താണ്? അതായത് ഭഗവാന്റെ ഭക്തനാകാൻ, ഭഗവാനോട് യാചിക്കാനുള്ള യോഗ്യത. കാരണം നമുക്ക് ഭഗവാനോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു യോഗ്യത മാത്രമേ ഉള്ളൂ. ഭഗവാനോട് കൽപ്പിക്കാനുള്ള യോഗ്യത നമുക്കില്ല. കാരണം അദ്ദേഹം സ്വരാട്ടാണ്, അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം നടക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ പിന്നെ അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? കാരണം ഭഗവാൻ സ്വയം കനിഞ്ഞ് വെളിപ്പെടുത്തിയാൽ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഭഗവാന്റെ ആ കരുണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. എനിക്ക് അങ്ങയുടെ രൂപത്തെ കാണുവാനുള്ള യോഗ്യതയുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അതിന്റെ അർത്ഥം ഭഗവാൻ സ്വയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ജീവാത്മാവിന് അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രഭാവം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഭഗവാൻ സ്വയം കനിഞ്ഞ് അനുഗ്രഹിക്കണം ജീവാത്മാവിനെ. അല്ലാതെ ജീവാത്മാവിന് സ്വയം തന്റെ ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ മനസ്സിലാക്കാനുള്ള ശക്തിയില്ല. ഓരോ ജീവനും ആത്മീയ സ്ഫുലിംഗമത്രേ. അതിനാൽ കൃഷ്ണനെ കാണാനോ അറിയാനോ അതിന് കഴിവില്ല. കാരണം നമ്മൾ വെറും അണുവാണ്. ഭഗവാനെ തുലനം ചെയ്യുമ്പോൾ ഭഗവാൻ വിഭു, നമ്മൾ വെറും അണു. നമ്മുടെ സ്വന്തം ഒരു എന്താണ് പറയുന്നത്, ഒരു അല്പമാത്രമായിട്ടുള്ള ശക്തി കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. ഭക്തനായ അർജുനൻ തന്റെ ചിന്താശക്തിയെയല്ല ആശ്രയിക്കുന്നത്. തനിക്ക് ജീവാത്മാവ് എന്ന നിലയിലുള്ള പരിമിതികളെയും കൃഷ്ണന്റെ വിലമതിക്കാനാകാത്ത മഹത്വത്തെയും അദ്ദേഹം അറിയുന്നുണ്ട്. അപ്പോൾ അർജുനൻ ആഗ്രഹിക്കുന്നത് ഭഗവാൻ അനുഗ്രഹിക്കണം. അങ്ങയുടെ വിശ്വരൂപത്തെ കാണാനായിട്ട് എനിക്ക് കഴിവില്ല, പക്ഷെ അങ്ങ് അനുഗ്രഹിക്കുകയാണെങ്കിൽ എനിക്ക് അത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാന്റെ കരുണയെ ആഗ്രഹിക്കുകയാണ് അർജുനൻ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മൾ പരിശ്രമിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനോട് അദ്ദേഹത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മുടെ സ്വന്തം ശക്തി ഉപയോഗിച്ച് നമുക്ക് ഭഗവാനെയോ ഭൗതിക പ്രകൃതിയെയോ അല്ലെങ്കിൽ നമ്മളെ തന്നെയോ ഈ ഭൗതികതയിൽ നിന്ന് മോചനം കൊള്ളിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, കരുണയില്ലാതെ അത് സാധ്യമല്ല. കാരണം നമ്മുടെ ശക്തി അത്രമാത്രം പരിമിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതിരില്ലാത്ത അപ്രമേയനെ മനസ്സിലാക്കാൻ ഒരു ജീവാത്മാവിനെ കൊണ്ട് സാധിക്കുകയില്ല എന്ന് അർജുനൻ അറിയാം. അപ്രമേയൻ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്തുമ്പോഴേ ആ ഭഗവാന്റെ യഥാർത്ഥ ഭാവം ഒരാൾക്ക് സ്പഷ്ടമാകുകയുള്ളൂ. ഭഗവാൻ കരുണ മൂലം നമ്മുടെ അജ്ഞാനത്തെ നീക്കി ജ്ഞാനം പ്രകാശിപ്പിക്കണം. എങ്ങനെയാണോ ധ്രുവൻ, 5 വയസ്സുള്ള ധ്രുവൻ തന്റെ തപശക്തി കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. 5 വയസ്സേ ഉള്ളൂ. തപസ് ചെയ്യാൻ പോയിട്ട് 6 മാസം കൊണ്ട് തപസ് ചെയ്ത് ആ തപസ്സിന്റെ ശക്തിയാൽ ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ധ്രുവന് ഭഗവാനെ സ്തുതിക്കണമെന്നുണ്ട്. തന്റെ മുന്നിൽ സാക്ഷാത് ഭഗവാൻ വിഷ്ണു നിൽക്കുന്നത് കണ്ടിട്ട് ധ്രുവൻ ആശ്ചര്യപ്പെട്ടു പോകുന്നു. കൂടാതെ ആ ഭക്തിയിൽ മുഴുകുന്നു. പക്ഷേ ധ്രുവന് വായിൽ നിന്ന് ഒന്നും വരുന്നില്ല. കാരണം 5 വയസ്സുള്ള കുഞ്ഞാണ്. അപ്പോൾ ഭഗവാനെ സ്തുതിക്കണമെന്നുണ്ട്. ഭഗവാൻ മുന്നിൽ വരുമ്പോൾ നമ്മൾ ഭഗവാനെ സ്തുതിക്കണമെന്നുണ്ട്. ഒന്നും പക്ഷേ വായിൽ നിന്ന് വരുന്നില്ല. ഭഗവാൻ എന്ത് ചെയ്യുന്നു? തന്റെ ശംഖമെടുത്ത് ആ ശംഖത്തിന്റെ ഒരറ്റം കൊണ്ട് ധ്രുവന്റെ കവിളിൽ തൊടുന്നു. അതോടുകൂടി ധ്രുവൻ വളരെ പാണ്ഡിത്യമുള്ള ഒരു ആത്മജ്ഞാനം ലഭിച്ച ഒരു എല്ലാത്തിന്റെയും അറിവ് ലഭിച്ച ഒരു പണ്ഡിതനെ പോലെ ധ്രുവൻ ഭഗവാനെ സ്തുതിച്ച് ഒരുപാട് ശ്ലോകങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഭഗവാന്റെ ആ അനുഗ്രഹം, കരുണ നമ്മിൽ ചൊരിയുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ജീവാത്മാവിന്റെ അജ്ഞാനത്തെ നീക്കി ആ അവബോധം പരിശുദ്ധമാക്കാനും നമുക്ക്
ജ്ഞാനം ലഭിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഭക്തിയുടെ സേവനങ്ങൾ എല്ലാം തന്നെ ചെയ്യുന്നത് ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ കരുണയ്ക്കായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. സ്വതേ അപ്രമേയനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനാകും. അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹൈതുകമായ കനിവിന് അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുകയല്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ആത്മാർപ്പണം ചെയ്ത് ഭക്തി സാധനയിൽ ഏർപ്പെടുന്നവർക്കേ കൃഷ്ണൻ സ്വയം പ്രത്യക്ഷനാകാറുള്ളൂ. അങ്ങനെ അചഞ്ചലമായ ഭക്തിയോടുകൂടി സദാസമയവും ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ഭക്തന് ഭഗവാന്റെ കരുണയാൽ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും സ്വയം വെളിവാകുന്നു. അപ്പോൾ ഭഗവാന്റെ രൂപം കാണാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്? നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാൻ വെളിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മാനസിക ഊഹാപോഹങ്ങളോ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ശക്തിയോ ഒന്നും തന്നെ ഇതിന് സാധ്യമല്ല. ഭഗവാനെ യോഗേശ്വരൻ എന്നാണ് അർജുനൻ അഭിസംബോധന ചെയ്തത്. അതായത് എല്ലാ യോഗത്തിന്റെയും യോഗകളുടെയും ഈശ്വരൻ ഭഗവാനാണ് എന്നിവിടെ യോഗേശ്വര എന്ന് അർജുനൻ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ ഇനി അർജുനനോട് പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുൻപ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇനി ഈ വിശ്വരൂപത്തെ കുറിച്ച് വേറൊരു കാര്യം പ്രഭുപാദ പറയുന്നു. 5ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമായിട്ട്, അതീന്ദ്രിയമെങ്കിലും പ്രപഞ്ച സൃഷ്ടിക്കു വേണ്ടി പ്രത്യക്ഷീഭവിച്ചതും ആ നിലയ്ക്ക് ഭൗതിക നിയമമനുസരിച്ച് കാലാധീനവുമായ വിശ്വരൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്നാണ് അർജുനൻ ആഗ്രഹിച്ചത്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അതായത് ഭഗവാന്റെ വിശ്വരൂപം എന്നുള്ളത് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി ആരംഭിക്കുമ്പോൾ പ്രകടമാകുന്നു, സൃഷ്ടിയുടെ അവസാനത്തിൽ അത് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. കാരണം ഈ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിക്ക് വേണ്ടി മാത്രം, ആ സൃഷ്ടിയുടെ സംരക്ഷണത്തിനായിക്കൊണ്ട് മാത്രമാണ് ഭഗവാന്റെ വിശ്വരൂപം പ്രകടമാകുന്നത്. ആ നിലയ്ക്ക് കാലാധീനമാണ് എന്ന് പ്രഭുപാദ പറയുന്നു. അതായത് ഒരു കൃത്യ ടൈം പീരീഡിൽ മാത്രമേ ഈ വിശ്വരൂപത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഭഗവാന്റെ വിഷ്ണുരൂപങ്ങളെല്ലാം തന്നെ വൈകുണ്ഠധാമത്തിൽ സ്ഥിരമായിട്ട് ഉള്ളവയാണ്. അതായത് വൈകുണ്ഠധാമങ്ങളിൽ ഭഗവാന്റെ ഓരോ പേരിലുമുള്ള വിഷ്ണു രൂപങ്ങളുണ്ട്. ഭഗവാന്റെ കേശവൻ, നാരായണൻ, വാമനൻ, മധുസൂദനൻ, ഇങ്ങനെ ഒരുപാട് നാമങ്ങളുണ്ട് ഭഗവാൻ വിഷ്ണുവിന്. ആ നാമങ്ങളിലുള്ള ഭഗവാൻ ചതുർഭുജധാരിയായിട്ടുള്ള വിഷ്ണുമൂർത്തികൾ എല്ലാവരും തന്നെ പ്രത്യേകം പ്രത്യേകം വൈകുണ്ഠധാമങ്ങളിൽ നിലകൊള്ളുന്നു. അവരെല്ലാം തന്നെ ശാശ്വതമാണ്, ഭഗവാന്റെ അവതാരങ്ങളാണ്. എന്നാൽ ഈ വിശ്വരൂപവും ഭഗവാന്റെ തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണെങ്കിൽ പോലും അത് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിക്ക് വേണ്ടി മാത്രം ഉത്ഭവിക്കുന്നതും സൃഷ്ടിയുടെ അവസാനത്തിൽ അത് ഇല്ലാതാകുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭക്തന്മാർക്ക് സാധാരണയായിട്ട് ഈ ഭഗവാന്റെ വിശ്വരൂപത്തിൽ ആകർഷണം ഉണ്ടാകുന്നില്ല. കാരണം അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൂടാതെ ഭഗവാന്റെ ദ്വിഭുജധാരിയായിട്ടുള്ള കൃഷ്ണന്റെ രൂപത്തിലാണ് ഭക്തന്മാർക്ക് കൂടുതൽ ആഗ്രഹം ഉണ്ടാകുന്നത്.
ശാശ്വതമായിട്ടുള്ളതും എല്ലാത്തിന്റെയും ഉറവിടവും ഭഗവാന്റെ ഈ ദ്വിഭുജ രൂപമാണ്. അതുകൊണ്ട് ഇവിടെ അർജുനനും ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ഒരു വിശ്വരൂപത്തെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. നതുമാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷുഹു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ ഭഗവാൻ പറയുന്നു, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ ദർശിക്കാനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ വിശ്വരൂപവും കാലാധീനമാണെങ്കിലും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതിക്ക് വേണ്ടിയിട്ട് രൂപം കൊണ്ടതാണെങ്കിൽ കൂടെ അതും ഭഗവാന്റെ തന്നെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ ഭഗവാന്റെ ആ രൂപത്തെ എങ്ങനെ ദർശിക്കാൻ സാധിക്കും? കൂടാതെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ദൃഷ്ടികൾക്ക് ഒരു പരിമിതിയുണ്ട്, എത്രമാത്രം ദൂരത്തിലുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കുമെന്ന്. ഇത് ഇവിടെ ഭഗവാൻ കാണിക്കുന്നത് ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാളം വരെയുള്ള ഈ ബ്രഹ്മാണ്ടം മുഴുവനുമാണ് ഭഗവാൻ കാണിക്കുന്നത്. ആ ബ്രഹ്മാണ്ടത്തിൽ ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാളം വരെയുള്ള, പാതാളത്തിനും കീഴെ ഗർഭോദക സാഗരം വരെയുള്ള എല്ലാം തന്നെ ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. അതുകൂടാതെ ആ ഗ്രഹങ്ങളിലുള്ള എല്ലാ ദേവന്മാരും ഋഷിമാരും എല്ലാവരും ആരെല്ലാം ഏതെല്ലാം ഗ്രഹങ്ങളിലുണ്ടോ എല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവ കാണണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ദിവ്യമായ ചക്ഷുസ് ഇല്ലാതെ നമ്മുടെ ഈ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ട് ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് ഭഗവാൻ അർജുനന് ദിവ്യമായ ചക്ഷുസിനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണമാണ് മാറ്റാനായിട്ട് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മുടെ ദൃഷ്ടി അതീന്ദ്രിയ ദൃഷ്ടിയാക്കുന്നു. അതായത് അർജുനന്റെ ദൃഷ്ടികളെ അതീന്ദ്രിയമായ ദൃഷ്ടിയാക്കുന്നു. അല്ലാതെ ആ വിശ്വരൂപത്തെ ആരാധിക്കാനും ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് മനസ്സിൽ വിശ്വരൂപത്തെ കാണാനല്ല ഭഗവാൻ പറയുന്നത്. പിന്നെയോ തന്റെ ഈ ഭൗതികമായ ദൃഷ്ടി കൊണ്ട് ആ രൂപത്തെ, കാരണം ഭൗതിക പ്രകൃതി മുഴുവനുമായിട്ട് കാണിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ദൃഷ്ടിയെ മാറ്റുക, അതീന്ദ്രിയമാക്കുക, മനസ്സിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ എപ്പോഴും ഉണ്ടാകണം എന്നാണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അർജുനനെ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ കാണിക്കാൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പ്രതികരിക്കുകയാണ്. കൃഷ്ണന്റെ പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള രൂപങ്ങളെ കാണിക്കുന്നു. അത്യാശ്ചര്യങ്ങളുടെ ദർശനം, ഇതിനു മുൻപ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ദർശനമാണ് ഇവിടെ കാണിക്കുന്നത്. മുഴുവൻ ചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഭൂതകാലത്തെയും വർത്തമാനത്തെയും ഭാവിയെയും കുറിച്ചുള്ള ദർശനമാണ്. അതിന് ദിവ്യ ചക്ഷുസ് ആവശ്യമാണ്. കൃഷ്ണന്റെ കൃപയാൽ ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ താഴ്ന്ന നിലയിലുള്ള കാഴ്ച, അതായത് ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ട് ഭക്തന്മാർ അതിന് അധികം ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ കൃഷ്ണനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനാണ് ആഗ്രഹം ഉണ്ടാകുക എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അർജുനൻ എന്താണ്, ഭഗവാൻ 9-ലും 10-ലും പ്രകടിപ്പിച്ച ആ വിഭൂതികളെ നേരിട്ട് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു രൂപത്തെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത ശ്ലോകം മുതൽക്ക് സഞ്ജയനാണ് പറയുന്നത്. കാരണം അർജുനൻ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുന്നു. സഞ്ജയൻ അർജുനൻ എന്താണോ കാണുന്നത് അത് ധൃതരാഷ്ട്രക്ക് വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജയന്റെ വിശ്വരൂപത്തിന്റെ വിവരണമാണ് 13 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങളിൽ. കൃഷ്ണൻ അർജുനന് ആവശ്യമായ ദർശനം നൽകുന്നത് എങ്ങനെ എന്ന് സഞ്ജയൻ വിവരിക്കുന്നു. അപ്പോൾ അർജുനൻ കൃഷ്ണന്റെ വിശ്വരൂപത്തെ കാണുന്നു. 14 മുതൽ 19 വരെ കൃഷ്ണന്റെ സാർവത്രികമായ ഐശ്വര്യത്തെയാണ് കാണുന്നത്. 20 മുതൽ 31 വരെ കൃഷ്ണന്റെ കാലരൂപം. അപ്പോൾ 2 രൂപത്തെ ഭഗവാൻ ഇവിടെ കാണിക്കുന്നു.
ഒന്ന്, അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ ഭൗതിക പ്രകൃതി മുഴുവനുമായിട്ട് ഉൾപ്പൂകി നിൽക്കുന്ന ഭഗവാന്റെ വിശ്വരൂപം, അതാണ് തുടക്കത്തിൽ കാണിക്കുന്നത്. പക്ഷേ 19ാമത്തെ ശ്ലോകമാകുമ്പോൾ അർജുനൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അർജുനൻ പറയുന്നുണ്ട്, ഞാൻ എന്തെല്ലാം അങ്ങയുടെ രൂപത്തിൽ കാണുന്നു എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. അങ്ങനെ അർജുനൻ കാണുന്നതും പറയുന്നതുമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ തന്റെ ആ ഐശ്വര്യത്തെ മാറ്റി എല്ലാത്തിനെയും സംഹരിക്കുന്ന കാലരൂപത്തിന്റെ രൂപമെടുക്കുന്നത്. അതാണ് 20 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ വിവരിക്കുന്നത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. അപ്പോൾ ഭഗവാന്റെ ഐശ്വര്യ രൂപമാണ് ഇവിടെ കാണിക്കുന്നത്. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എന്റെ സ്വന്തമാണ് എന്ന് ഭഗവാൻ ഇവിടെ കാണിക്കുന്നു. ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ, ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അതാണ് ഭഗവാന്റെ പരമമായിട്ടുള്ള ഐശ്വര്യം. ഈ ഭൗതിക പ്രകൃതി മുഴുവനും തന്നെ ഭഗവാന്റെ സ്വന്തമാണ്. ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ പ്രകൃതി മാത്രമല്ല, അതിലുള്ള ചരാചരങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ, ബ്രഹ്മാവ് മുതൽക്ക് താഴെ ഉള്ള എല്ലാ ലോകങ്ങളിലെയും എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ സ്വന്തമാണ്. അതാണ് ഭഗവാന്റെ ഐശ്വര്യം. ആ ഐശ്വര്യ രൂപത്തെ ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുന്നു. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ ആദ്യം ഭഗവാൻ ഈ ശ്ലോകത്തിൽ കാണിക്കുന്നത് പോലെ ഭഗവാന്റെ വിശ്വരൂപം, ഭൗതിക പ്രകൃതി മുഴുവനും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞാൽ, ആ വിശ്വരൂപം എന്ന് പറയുമ്പോൾ അതിൽ ദേവന്മാർ മുതൽക്ക് ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസന്മാർ, മഹർഷിമാർ, യോഗികൾ, കൂടാതെ നമ്മൾ മനുഷ്യർ, പിന്നെ മറ്റുള്ള എല്ലാ ഉരകങ്ങളും എല്ലാ മൃഗങ്ങളും എല്ലാ വൃക്ഷങ്ങളും, ഭൗതിക പ്രകൃതി മുഴുവനും അടങ്ങിയിരിക്കുന്നതാണ് ഭഗവാന്റെ ആ വിശ്വരൂപം. അതുകൊണ്ട് അതിൽ എണ്ണമറ്റ മുഖങ്ങൾ, കണ്ണുകൾ, അത്ഭുത ദൃശ്യങ്ങൾ, അനേകം ദിവ്യാഭരണങ്ങൾ, അനേകം ആയുധങ്ങൾ. കാരണം ഭഗവാന്റെ തന്നെ ഈ വിശ്വരൂപത്തിൽ അടങ്ങിയിരിക്കുന്ന ദേവന്മാരെല്ലാവരും തന്നെ ഭൗതിക പ്രകൃതിയുടെ സംരക്ഷകരാണ്. ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയുടെ സംരക്ഷകർ. അപ്പോൾ അവരെല്ലാം തന്നെ ഭഗവാന്റെ തന്നെ രൂപത്തിൽ അടങ്ങിയിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അത്ഭുതാവഹമാണ്, തേജോമയമാണ്, അമേയമാണ്, സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ സഞ്ജയൻ ആ ഭഗവാന്റെ രൂപത്തെ, കാരണം ഇങ്ങനെ ഒരു രൂപത്തെ ആദ്യമായിട്ടാണ് സഞ്ജയൻ കാണുന്നത്. അതിനെ വിവരിക്കുന്നത് എങ്ങനെയെന്ന് സഞ്ജയൻ അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെ ആ രൂപത്തെ വിവരിക്കണം സഞ്ജയന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പറയുന്നു, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അവിടെ നടക്കുന്നതെല്ലാം തന്നെ ആ രൂപത്തെ എങ്ങനെ ഉപമിക്കണം? കാരണം ധൃതരാഷ്ട്രക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് സഞ്ജയൻ ഇങ്ങനെ ഒരു ഉപമ പറയുകയാണ്. 1000 സൂര്യന്മാർ ഒരുമിച്ചുദിക്കുക എത്രമാത്രം തേജോമയമായിരിക്കും, അത്രമാത്രം പ്രകാശമാനമായിരുന്നു ആ സമയത്ത് അവിടെ എന്നാണ് സഞ്ജയൻ പറയുന്നത്. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗങ്ങളും, എല്ലാ വിധത്തിലുള്ള ജനങ്ങളും, എല്ലാ ജീവജാലങ്ങളും എല്ലാം തന്നെ ഒരു സമയം ആ ഭഗവാന്റെ ശരീരത്തിൽ ഇങ്ങനെ മാറി മറിയുന്നത് കാണാൻ സാധിക്കുന്നു. ഇവിടെ കാണാം,
ബ്രഹ്മാവ് മുതൽക്ക് മറ്റുള്ള ദേവന്മാരും ഋഷിമാരും എല്ലാവരെയും അർജുനന് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നത്, അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപത്തെ കാണുന്നില്ല. ഭഗവാന്റെ ശരീരം അനേകായിരം ഗ്രഹവ്യൂഹങ്ങൾ ഉൾക്കൊള്ളുന്നതായി അർജുനൻ കാണുന്നു. പ്രപഞ്ചങ്ങളും ഗ്രഹവ്യൂഹങ്ങളും അസംഖ്യമുണ്ട് എന്ന വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളും, ആ ഗ്രഹങ്ങളിലുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാം തന്നെ ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ശരീരത്തിൽ മിന്നി മറയുന്നത് അർജുനന് കാണുവാൻ സാധിച്ചു. ഇത് കണ്ടപ്പോൾ അർജുനൻ വിസ്മയാവിഷ്ടനാകുന്നു. വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. അപ്പോൾ ഭഗവത്ഗീത തുടങ്ങുന്ന സമയത്ത്, യുദ്ധരംഗത്ത് വന്ന സമയത്ത് അർജുനന് കൃഷ്ണൻ തന്റെ സുഹൃത്തും ബന്ധുവുമായിരുന്നു. രണ്ടാമത്തെ അധ്യായമായപ്പോൾ അർജുനൻ വ്യാമോഹിതനാകുന്ന സമയത്ത് ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. പിന്നീട് ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാൻ തന്നെ കുറിച്ച് പറയുന്നതും എല്ലാം കേട്ടിട്ട് അർജുനന് ഭഗവാനായി, അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അർജുനൻ ഭഗവാനെ അംഗീകരിക്കുന്നു. ഇപ്പോഴാണെങ്കിലോ ആ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കണ്ടിട്ട് അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതുവരെ 10ാമത്തെ അധ്യായം കഴിയുന്നതുവരെ അർജുനൻ ഭഗവാനെ തൊഴുന്നതായിട്ടോ പ്രണമിക്കുന്നതായിട്ടോ ഒന്നും തന്നെ നമ്മൾ കാണുന്നില്ല. എന്നാൽ ഭഗവാൻ പറഞ്ഞതെല്ലാം തന്നെ ശരിയായിട്ട് തന്റെ ദേഹത്തിൽ കാണിച്ചപ്പോൾ, ആ ഭഗവാന്റെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപത്തെ കണ്ടപ്പോൾ അർജുനൻ ഭഗവാന്റെ ഐശ്വര്യത്തെ കണ്ടിട്ട് രോമാഞ്ചം കൊള്ളുന്നു. അർജുനന് ആശ്ചര്യമാകുന്നു. അങ്ങനെ അർജുനൻ ഭഗവാന്റെ ആ ഐശ്വര്യത്തിന് മുന്നിൽ തലകുനിക്കുകയാണ് ചെയ്യുന്നത്. ദിവ്യ ദർശനം ഉണ്ടായപ്പോൾ തന്നെ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയ മാറ്റം വന്നു. മുമ്പ് അവർക്ക് തമ്മിൽ സുഹൃത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അർജുനൻ കൃഷ്ണന് മുന്നിൽ ആദരപൂർവം തല കുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശാസ്ത്രങ്ങളിൽ 12 വിധം മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കൃഷ്ണനിൽ അവയെല്ലാം ഉണ്ട്. ജീവാത്മാക്കൾക്ക് തമ്മിലോ ദേവന്മാർക്ക് തമ്മിലോ ഭഗവാനും ഭക്തന്മാർക്കും തമ്മിലോ ഉണ്ടാകാവുന്ന എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ. അപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അച്ഛനമ്മമാരുമായിട്ട് ഒരു റിലേഷനാണ് നമുക്കുണ്ടാകുന്നത്, വാത്സല്യത്തിന്റെ റിലേഷൻഷിപ്പ്. മക്കളായിട്ട് വേറൊരു റിലേഷൻഷിപ്പ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വേറൊരു റിലേഷൻഷിപ്പ്, സുഹൃത്തുക്കളുമായിട്ട്, സഹോദരങ്ങളുമായിട്ട്, ബന്ധുക്കളായിട്ട് എല്ലാം പല വിധത്തിലുള്ള റിലേഷൻഷിപ്പ് നമുക്കുണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം തന്നെ ക്ഷണികമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ സ്ഥായി ആയിട്ട്, ശാശ്വതമായിട്ട് ഭഗവാനും ജീവാത്മാക്കളുമായിട്ടുണ്ട്. അപ്പോൾ ഭഗവാനും ജീവാത്മാക്കളുമായിട്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലും അതുപോലത്തെ ബന്ധങ്ങൾ ഇവിടെ കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. അതാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഭഗവാൻ കൃഷ്ണനുമായിട്ട് നമുക്ക് 12 വിധത്തിൽ ബന്ധം സ്ഥാപിക്കാം. ശാശ്വതമായിട്ട് ആധ്യാത്മിക ലോകത്തിലുള്ള ഭക്തന്മാർ ഭഗവാനുമായിട്ട് ഇങ്ങനെയുള്ള ബന്ധത്തിലാണ് വസിക്കുന്നത്. കാരണം ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ കാണിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇവിടെ അന്യോന്യം, ഓരോ ജീവാത്മാക്കളും അന്യോന്യം ഭാര്യ ഭർത്താക്കന്മാരാകുന്നു, നമുക്ക് കുട്ടികൾ ഉണ്ടാകുന്നു, കുട്ടികളും അച്ഛനമ്മമാരും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ്, സുഹൃത്തുക്കളും തമ്മിൽ ഒരു ബന്ധമാണ്, സഹോദരങ്ങളും തമ്മിൽ ഒരു ബന്ധമാണ്. അതുകൂടാതെ ഹാസ്യ, അദ്ഭുത, വീര, കരുണ, രൗദ്ര, വീവത്സ, ഭയ, ഇങ്ങനെ പല വിധത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ഒരു ജീവാത്മാവിന് ബന്ധം സ്ഥാപിക്കാം. അതിനെ ആധ്യാത്മിക തലത്തിൽ
രസം എന്ന് പറയുന്നത്, നമ്മളിവിടെ ബന്ധം എന്ന് പറയുന്നത് അവിടെ ഭഗവാനുമായിട്ട് നമുക്ക് അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് സ്ഥാപിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. കാരണം അദ്ദേഹം ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. എങ്കിലും ഭക്തന്മാർ, പരിശുദ്ധ ഭക്തന്മാർ ഭഗവാനുമായിട്ട് തങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കണം, ഭഗവാനുമായിട്ട് തങ്ങൾക്ക് ഒരുമിച്ച് കഴിയണം. പക്ഷെ എങ്ങനെ, ഏത് വിധത്തിലാണ് ആ ഭക്തന് ഭഗവാനുമായിട്ട് റിലേഷൻഷിപ്പ് സ്ഥാപിക്കാൻ ആഗ്രഹമുള്ളത്, അതിനനുസരിച്ച് ഭഗവാൻ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. ശാന്ത, ദാസ്യ, സഖ്യ, വാത്സല്യ, മാധുര്യ, ഇതാണ് പ്രധാനമായിട്ടുള്ള 5 രസങ്ങൾ. ഭഗവാനുമായിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പ് മോസ്റ്റ്, അതായത് പരിശുദ്ധ ഭക്തന്മാരായി തീർന്നു കഴിഞ്ഞാൽ ഈ 5 വിധത്തിൽ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് ഈ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ഭഗവാനുമായിട്ട് സമ്പർക്കം ചെയ്യാൻ സാധിക്കും. ശാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രൽ ആയിട്ട് ഭഗവാൻ ഭക്തൻ അത്രമാത്രം, അതിനും അപ്പുറത്തായിട്ട് റിലേഷൻഷിപ്പ് ഇല്ല. ദാസ്യം എന്ന് പറഞ്ഞാൽ ഹനുമാനെ പോലെ ഭഗവാനെ തന്റെ യജമാനനായിട്ട് കരുതി ഭഗവാനെ ആരാധിക്കുന്ന അവസ്ഥ. ഹനുമാൻ ശ്രീരാമചന്ദ്രന്റെ ദാസനായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള ധർമ്മമാണ് ഭഗവാന്റെ സേവകൻ എന്നുള്ളത്. അപ്പോൾ ഭഗവാനെ സേവിക്കുക എന്നുള്ള മെന്റാലിറ്റിയോട് കൂടി ഭഗവാന്റെ ദാസനായിട്ട് സേവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്ക് ആ ദാസനെ പോലെ ഭഗവാന്റെ യജമാനനായിട്ട് നമുക്ക് സേവിക്കാൻ സാധിക്കും ആധ്യാത്മിക ലോകത്തിൽ. അതുപോലെ മൂന്നാമത്തേതാണ് സഖ്യം. അർജുനനെ പോലെ സുഹൃത്തായിട്ട് സദാസമയവും ഭഗവാനോടൊപ്പം ഒരു സുഹൃത്തായിട്ട്, ഭഗവാന്റെ ക്ലോസ് സുഹൃത്തായിട്ട്, ഫ്രണ്ടായിട്ട് നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കും. അവിടെ സേവനമാണ്, ഭഗവാന്റെ ഒരു സുഹൃത്തായിട്ട് നമ്മൾ മാറുക, അങ്ങനെ സേവിക്കുക ഭഗവാനെ. നമ്മൾ ഇവിടെ സുഹൃത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ സേവനമായിരിക്കും, എങ്കിലും നമ്മൾ അന്യോന്യം എക്സ്പെക്ട് ചെയ്യുന്നു. നമ്മൾ അന്യോന്യം, ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഭക്തൻ ഭഗവാന്റെ സുഹൃത്തായിട്ട് മാറിയിട്ട് ഭഗവാനെ സേവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ നാലാമത്തേത് വാത്സല്യ രസം. ഭഗവാനെ മകനായിട്ട് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ, യശോദയെ പോലെ, നന്ദഗോപരെ പോലെ ഭഗവാനെ പ്രീതിയോടുകൂടി, വാത്സല്യത്തോടുകൂടി ഭഗവാൻ തന്റെ മകനായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ തന്റെ മകനായിട്ട് വരുന്നു. ശ്രീരാമചന്ദ്രൻ ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ട് പിറന്നത് പോലെ, കൃഷ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും മകനായിട്ട് പിറന്നത് പോലെ, ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ അത്രമാത്രം രൂപങ്ങൾ എടുക്കുന്നു. ഭഗവാൻ ഭക്തന്മാർക്ക് ആ ഒരു ഭക്തിയുടെ ആഴം വർദ്ധിപ്പിക്കാനായിട്ട്, മകനായിട്ട് അവരെ സേവിക്കാനായിട്ട് അവർക്ക് അവസരം കൊടുക്കുന്നു. അതുപോലെ മാധുര്യ രസം. ഭഗവാനെ പ്രിയതമനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതേ നിലയിൽ ഭഗവാൻ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് 5 പ്രധാനപ്പെട്ട രസങ്ങളാണ്. അതുകൂടാതെ ഹാസ്യം ഭഗവാനിലുള്ള രസങ്ങളാണ് രണ്ടാമത്തെ ദ്വിതീയ രസങ്ങൾ. ഹാസ്യം അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ഭഗവാൻ പ്രകടിപ്പിക്കുന്നു. ഭഗവാൻ ഗോവർദ്ധനഗിരി ഉയർത്തി അത്ഭുതമായ പ്രതിഭാസമാണ്. ഭഗവാന്റെ ആ ലീല കണ്ടിട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഭഗവാൻ അങ്ങനെയുള്ള അത്ഭുതങ്ങൾ കാണിച്ച് ഭക്തന്മാരുമായിട്ട് അതൊരു ലീലയായിട്ട് കൊണ്ടാടുന്നു. അതുപോലെ വീരത്വം, ഭഗവാന്റെ വീരത്വം കണ്ടിട്ട് ഭഗവാൻ വൃന്ദാവനത്തിൽ അനേകം അസുരന്മാർ ഭഗവാനെ ആക്രമിക്കാൻ വരുമ്പോൾ അവരെയെല്ലാം സംഹരിച്ച് ഭഗവാൻ തന്റെ വീരശൂരത്വം പ്രകടിപ്പിച്ചു. അത് ആ ഗോപാലന്മാരോടൊപ്പം അതെല്ലാം പങ്കുവെക്കുന്നു. കരുണ, ഭഗവാൻ തന്റെ കാരുണ്യത്തെ ഭക്തന്മാർക്ക് പ്രകടിപ്പിക്കുന്നു. അതുപോലെ രൗദ്രം, എങ്ങനെയാണ് നരസിംഹനായിട്ട് ഹിരണ്യകശിപുവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്, തന്റെ രൗദ്രമായിട്ടുള്ള രൂപത്തെ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ ഭീഭത്സം, അങ്ങനെ അതെല്ലാം ദ്വിതീയമായ രസങ്ങളാണ്. അപ്പോൾ ഇവിടെ അർജുനൻ കണ്ടത് എന്താണ്? അത്ഭുതകരമായിട്ടുള്ള ഭഗവാന്റെ ആ ഐശ്വര്യം, അതാണ് അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുത്തത്.
അപ്പോൾ ഭക്തന്മാരുമായിട്ട് ഭഗവാൻ ഈ 12 വിധത്തിൽ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം മറ്റേത് 7 രസങ്ങൾ ദ്വിതീയങ്ങളാണ്. പക്ഷെ പ്രധാനപ്പെട്ട രസങ്ങൾ ആദ്യം പറഞ്ഞ 5 രസങ്ങളാണ്. ഇതെല്ലാം ദ്വിതീയ രസം. അപ്പോൾ ഇവിടെ അർജുനന് ഫീൽ ആയത് ഭഗവാന്റെ ഐശ്വര്യം കണ്ടിട്ട്, ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടിട്ട് അർജുനന് അത്ഭുതമാകുകയാണ് ചെയ്തത്. അതാണ് ഭഗവാൻ തന്റെ ഭക്തന്മാരുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അത് കണ്ടിട്ട് അർജുനൻ ഭഗവാന് പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. താൻ എന്തെല്ലാം ഭഗവാന്റെ രൂപത്തിൽ കാണുന്നു എന്ന് ഭഗവാനോട് സ്വയം അർജുനൻ വെളിപ്പെടുത്തുന്നു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. കാരണം അത്രമാത്രം ജീവജാലങ്ങളാണ് ഭൗതിക പ്രകൃതിയിലുള്ളത്. ആ ജീവജാലങ്ങളെല്ലാം ആ ഭഗവാന്റെ ശരീരത്തിൽ മാറി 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 വരുന്നതായിട്ട് അർജുനന് കാണുന്നു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എവിടെ നോക്കിയാലും ഭഗവാന്റെ രൂപമാണ് അർജുനൻ കാണുന്നത്. അർജുനന് സവിശേഷമായിട്ട് ആ തേരിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും കാണാൻ സാധിച്ചു എന്നുള്ളത് ആശ്ചര്യകരമാണ്. അപ്പോൾ അർജുനൻ എവിടെ നോക്കിയാലും ഭഗവാന്റെ രൂപത്തെയാണ് കാണുന്നത്. ആ രൂപത്തിൽ ആ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും മാറി മറിയുന്നത് അർജുനന് കാണാൻ സാധിക്കുന്നു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നത്, അതായത് അത്രമാത്രം തേജസ്സുറ്റതായിരുന്നു ഭഗവാന്റെ രൂപം എന്നാണ് അർജുനൻ പറയുന്നത്. കൂടാതെ അനേക വിധത്തിലുള്ള കിരീടങ്ങൾ, പല പല ടൈപ്പിലുള്ള കിരീടങ്ങൾ ധരിച്ചുകൊണ്ട്, ഗദകൾ ധരിച്ചുകൊണ്ട്, ചക്രങ്ങളെല്ലാം ധരിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ രൂപം. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ പുരുഷൻ അങ്ങാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അർജുനൻ കണ്ടത് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും എല്ലാ ഗ്രഹങ്ങളും എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് കണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഭഗവാന്റെ രൂപത്തെ മാറുന്നതായിട്ട് അർജുനൻ കാണുന്നു. കാരണം ഇപ്പോൾ ഭഗവാന്റെ വായിൽ നിന്ന് തീ പാളുന്നുണ്ട്, ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ട് കാണുന്നു. കാരണം ഭഗവാൻ തന്റെ കാലരൂപത്തെ എടുക്കുകയാണ്. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ്വദിൻമുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പോൾ അർജുനൻ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഭഗവാന്റെ ആ കാലരൂപം എന്നുള്ളത് എല്ലാത്തിനെയും സംഹരിക്കുന്ന രൂപമാണ്. അപ്പോൾ ഇതുവരെ അർജുനൻ തനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ അർജുനൻ ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട്, കാരണം രൂപം മാറുന്നു, മാറി മാറി വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ രൂപം കണ്ടിട്ട്, കാരണം ഈ ഭൂമി, ഈ ബ്രഹ്മാണ്ടം മുഴുവനും ആ ഭഗവാന്റെ വായിൽ നിന്ന് വരുന്ന തീയിൽ ജ്വലിക്കുന്നതായിട്ട് അർജുനന് തോന്നുന്നു. അതുകൊണ്ട് അത് ഭയാവഹമാണ്. കൂടാതെ അർജുനൻ പറയുന്നു 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അതായത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പ്രഭുപാദ പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അർജുനന് മാത്രമേ ഭഗവാന്റെ രൂപം കാണാൻ സാധിച്ചുള്ളൂ. എന്നാൽ മുകളിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിൽ
ആർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിച്ചോ അവരെല്ലാവരും ഈ രൂപത്തെ കാണുന്നുണ്ട്. അതാണ് അർജുനൻ ഇവിടെ പറയുന്നത്. 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ഭൂമിക്ക് മുകളിലും ഭൂമിയിലും ഭൂമിക്ക് താഴെയുമുള്ള ലോകങ്ങൾ, അവിടെ എല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആർക്കെല്ലാം ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിച്ചോ അവർക്കെല്ലാം തന്നെ ഭഗവാന്റെ രൂപത്തെ കാണാൻ സാധിക്കുകയും അവർ സംഭ്രാന്തി കൊള്ളുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പ് കൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അതായത് സ്വർഗലോകത്തിന് മുകളിലുള്ള ലോകത്തിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ, മഹർഷിമാർക്ക് ദേവന്മാർക്കെല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിച്ചു. അതുകൊണ്ട് അവർ ഭഗവാന് സ്തുതി കൊടുക്കുകയാണ്. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപാധികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥനാകുന്നു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. കൂടാതെ ഇനിയിപ്പോൾ അർജുനൻ കാണുന്നത് എന്താണ്? ഇതുവരെ ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചു. ഇപ്പോൾ നോക്കുമ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ സന്നിഹിതരായിട്ടുള്ളവരെല്ലാവരും ആ ഭഗവാന്റെ രൂപത്തിലേക്ക് പ്രവേശിക്കുന്നത് കാണുകയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് അങ്ങയുടെ വായ്കളിലേക്ക് അവരെല്ലാവരും കടക്കുന്നു എന്നാണ് ഭഗവാൻ അർജുനൻ പറയുന്നത്. അതായത് നദി സമുദ്രത്തിലേക്ക് കടക്കുമ്പോൾ അതിന് എവിടെയെങ്കിലും നിർത്താൻ പറ്റില്ല. ആ ഒഴുക്കിൽ അത് നേരെ പോയി സമുദ്രത്തിൽ ചേരുന്നു. അങ്ങനെ നദിയുടെ വ്യക്തിത്വം ഇല്ലാതാകുന്നു. അതുപോലെ എന്തോ ഒരു ആകർഷണം പോലെ അവിടെ സന്നിഹിതരായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധകളത്തിലെ യോദ്ധാക്കന്മാരെല്ലാവരും തന്നെ ഭഗവാന്റെ വായിലേക്ക് ഒരു മാഗ്നറ്റിക് ആകർഷണം പോലെ തന്നെ പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് അർജുനൻ പറയുന്നത്. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തി എരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഈയാമ്പാറ്റകൾക്ക് ആ തീ അത്രമാത്രം ആകർഷണമാണ്. ആ തീയുടെ ആകർഷണം കണ്ടിട്ട് ഈയാമ്പാറ്റകൾ നേരെ വന്നിട്ട് അതിൽ വീഴുന്നു, നശിച്ചു പോകുന്നു. അതുപോലെ ഇവരെല്ലാവരും തന്നെ അങ്ങയുടെ വായ്കളിലേക്ക് വന്നിട്ട് വായ്കളിൽ വീണ് നശിച്ചു പോകുകയാണ്. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള തീയാളുന്ന വായ്ക്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ എല്ലാം നശിപ്പിക്കുന്ന ആ കാലരൂപത്തിൽ അത്യധികം പ്രകാശമാണ് അവിടെ കാണപ്പെടുന്നത്. അങ്ങനെ ആ ഭൂമി മുഴുവനും ആ പ്രകാശത്തിൽ ഇല്ലാതാകുമോ എന്ന് അർജുനന് പേടിയാകുകയാണ്. കാരണം അത്രമാത്രം ആ തേജസ്സാണ് അവിടെ കാണപ്പെടുന്നത് എന്ന്. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണ് എന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്താ എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ രൂപത്തെ അർജുനൻ പ്രതീക്ഷിച്ചിട്ടില്ല. അർജുനൻ ഭഗവാനോട് ഭൗതിക പ്രകൃതിയെ മുഴുവനും ഉൾപോകുന്ന വിശ്വരൂപത്തെ കാണണമെന്നാണ് ആഗ്രഹിച്ചത്. അല്ലാതെ
ഈ കാലരൂപത്തെ അർജുനൻ ആഗ്രഹിച്ചിരുന്നില്ല, പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു രൂപത്തെ കണ്ടപ്പോൾ അർജുനൻ ചോദിക്കുന്നു, അങ്ങ് ആരാണ്? ഭഗവാൻ തന്നെയാണോ എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? ഇതാണ് അർജുനന്റെ 2 ചോദ്യങ്ങൾ. അർജുനൻ ചോദിക്കുന്നത് അങ്ങ് ആരാണ്, അങ്ങയുടെ ദൗത്യം എന്താണ്? ഇങ്ങനെ ഒരു രൂപത്തെ, ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ എല്ലാവരെയും സംഹരിക്കുന്ന ആ രൂപം എടുത്തിട്ടുള്ള അങ്ങയുടെ ദൗത്യം എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ എന്തുകൊണ്ട് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നു? കൃഷ്ണനെ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നു പോയി. അപ്പോൾ ഭഗവാന് ഇങ്ങനെ ഒരു രൂപം കൂടിയുണ്ട് എന്ന് അർജുനനെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഈ രൂപത്തിന്റെ ദൗത്യം എന്താണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോൾ അടുത്ത സെക്ഷൻ, 3ാമത്തെ സെക്ഷൻ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും